ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. ഓൾറെഡി ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം അടുപ്പിച്ച് നമുക്ക് ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ. അപ്പോൾ അതിനുശേഷം ഒന്ന് മഴ കുറഞ്ഞപ്പോൾ നമ്മൾ വെളിയിലോട്ട് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. കുറേ നാളായിരുന്നു പുറത്തോട്ട് പോയിട്ട്. അപ്പം വീട്ടിൽ കുഞ്ഞാവേ ഉള്ളത് കാരണം അവനെയും കൊണ്ട് അവൻ നഴ്സറിയിൽ പോകുന്നുണ്ട്. പോയി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവനെയും കൊണ്ട് ഒന്ന് പുറത്തിറങ്ങിയതാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ മലങ്കര ഡാം. അപ്പോൾ അവിടെ ഒന്ന് കാണാമെന്ന് ഓർത്ത് ഇറങ്ങിയതാ. അതിൻ്റെ തൊട്ടടുത്ത് കുട്ടികൾക്കുള്ള ഒരു പാർക്കുണ്ട്. അപ്പോൾ ഇവനെ പാർക്കിലും കൂടെ ഒന്ന് കയറ്റാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങിയതാ. അപ്പോൾ ജസ്റ്റ് ഡാമും കൂടി ഒന്ന് കണ്ടു. ഡാമിൻ്റെ പുറത്തോടെ ഒന്നും നമ്മൾ നടന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലോസ് ആയായിരുന്നു. എന്തോ 4 മണി വരെ 5 മണി വരെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ഒന്നും കണ്ടില്ല. ജസ്റ്റ് അതിൻ്റെ പുറത്ത് നിന്നിട്ട് ഇതൊക്കെ ഒന്ന് കണ്ടു. അതിനുശേഷം നമ്മൾ പാർക്കിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം മഴയൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് കുറച്ച് ആളുകൾ കാണാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ മീൻ പിടിക്കാനൊക്കെ അവിടെ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവനെ ഒന്ന് കാണിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ വീണ്ടും പാർക്കിലോട്ട് പോകും. പാർക്ക് 7 മണി വരെ എന്തോ ഉള്ളൂ. അപ്പം അതിന് മുന്നേ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ തിരിച്ചു വിട്ടു അവിടുന്ന്. അപ്പോൾ പോയ വഴിക്ക് അവൻ കുഞ്ഞ് നഴ്സറി പോയിട്ട് വന്ന ഉടനെ തന്നെ അവനെ റെഡിയാക്കി കൊണ്ടുവന്നു. അത് കാരണം ചായയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോയ വഴിക്ക് നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. അവിടെ തൊട്ടടുത്തുള്ളൊരു നാടൻ ചായക്കട കേട്ടോ. ഭയങ്കര വലിയ ഐറ്റംസൊന്നും അവിടെ ഇല്ല. ചായയും പിന്നെ 1-2 പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പലഹാരങ്ങൾ ഉണ്ടോ എന്ന് തന്നെ അറിയില്ല കേട്ടോ, കണ്ടില്ല. അപ്പോൾ ചായ 3 എണ്ണം പറഞ്ഞു. അതിനുശേഷം അവിടെ ഇങ്ങനെ ചില്ലി ബോക്സിലിരുന്ന ഒരു വെട്ടി കേക്ക് അല്ല പൂക്കേക്ക് എന്നൊക്കെ പറയും. പല സ്ഥലത്ത് പല പേരായിരിക്കും. നമ്മുടെ ഇവിടെ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്, ഇങ്ങനെ ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള കേക്ക്. അപ്പോൾ അത് 1 എണ്ണം വാങ്ങിച്ചു. അത് കണ്ടപ്പോൾ വാങ്ങിച്ചാണ് കേട്ടോ. ഒരുപാട് നാളായിരുന്നു കഴിച്ചിട്ട്. പണ്ട് ഇത് കഴിക്കുമായിരുന്നു, ഇപ്പോൾ അതൊന്നും അങ്ങനെ കഴിക്കാറില്ലാത്തതുകൊണ്ട് കണ്ടപ്പോൾ പെട്ടെന്ന് 1 എണ്ണം മേടിച്ച് ഞങ്ങൾ 3 പേരും കൂടി കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു, പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ചില സ്ഥലത്തുനിന്ന് മേടിക്കുന്നത് ഭയങ്കര ഇങ്ങനെ ഹാർഡായിട്ട് ഭയങ്കര കല്ല് പോലെ ഇരിക്കും. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ അതും കഴിച്ചിട്ട് നമ്മൾ വീണ്ടും തൊട്ടടുത്തുള്ള പാർക്കിലെത്തി. പാർക്കെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ ദേ ഭയങ്കരമായിട്ട് ഓടിക്കളിക്കുന്നതിൻ്റെ കേട്ടോ. അവനറിയാം ഓൾറെഡി ഇവിടെ 2-3 തൊട്ട് അവനെ കൊണ്ടുവന്നിട്ടുള്ളത് കാരണം അവന് പാർക്കൊക്കെ അറിയാം. ഞാനിവിടെ വന്നിട്ടുണ്ടെന്നൊക്കെ നമ്മളുടെ അടുത്ത് പറഞ്ഞു തരുവാണ് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് നടക്കണം എന്നൊക്കെ ആൾ നമുക്ക് ഇൻസ്ട്രക്ഷനൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഭയങ്കര സേഫായിട്ടുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ പാർക്കാണ്. അപ്പോൾ ഭയങ്കര ഒരുപാട് ഐറ്റംസോ കാര്യങ്ങളോ ഒന്നും ഇല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഓരോ സ്ഥലത്ത് കയറാനൊക്കെ ആയിട്ട് ഓടി ഭയങ്കര അടിപൊളിയായിട്ട് നടക്കുകയാണ്. അവൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാത്തിലും അങ്ങനെ കയറുമൊന്നുമില്ല. അവന് കംഫർട്ടായിട്ടുള്ള, അവന് വീടില്ല എന്ന് ഉറപ്പുള്ള സംഭവത്തിൽ മാത്രം അവൻ കയറുള്ളൂ കേട്ടോ. ഊഞ്ഞാൽ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുന്ന സംഭവത്തിലൊന്നും അവൻ കയറത്തില്ല. അപ്പം ഇതിങ്ങനെ പതുക്കെ പതുക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അവൻ വീടാതിരിക്കുന്ന കുറച്ച് ആ കളിക്കുന്ന സ്ഥലങ്ങൾ, അതൊക്കെയാണ് അവൻ ഫോക്കസ് ചെയ്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇതിലിങ്ങനെ ഊർന്ന് വന്ന് 2-3 വട്ടം കളിച്ചു. പിന്നെ ഇത് ഊഞ്ഞാൽ, ഊഞ്ഞാലിൽ കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് തവണ അവനോട് പറഞ്ഞു. പക്ഷെ അവൻ കയറത്തില്ല കേട്ടോ. അവൻ അത്ര അത് സേഫ് അല്ലാതെ തോന്നിയിട്ട് അവൻ അങ്ങനെ മാറി നിൽക്കുക. ഒത്തിരി ഞങ്ങൾ പറഞ്ഞു വീഴത്തില്ല, താഴ്ത്തിയൊക്കെ കെട്ടിയേക്കണേന്ന് പറഞ്ഞിട്ടൊന്നും നോ രക്ഷ. അപ്പോൾ ദേ നമ്മൾ കുറേ പറഞ്ഞ് മടുത്തു കഴിഞ്ഞപ്പം ഏട്ടൻ കയറി ഒന്ന് ജസ്റ്റ് ആടുന്നതാണ് കേട്ടോ. ആ കൂട്ടത്തിൽ ഞാനും കയറി. കാരണം നോക്കുമ്പോൾ അവിടെ എല്ലാവരും വലിയ ആളുകളൊക്കെ കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ സേഫാണല്ലോ എന്ന് കരുതി വെറുതെ എന്ന് ഒരു മോഹം അങ്ങനെ കയറിയതാണ് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ഊഞ്ഞാലാടുന്ന ആർക്കാണല്ലോ ഇഷ്ടമല്ലാത്തത്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഊഞ്ഞാലാടി. അതിനുശേഷം അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ റൗണ്ടിൽ കറങ്ങുന്നത്. അതും കുറച്ച് ഹൈറ്റൊക്കെ കുറഞ്ഞ്, അങ്ങനെ വീണാലും വലിയ പേടിക്കാനൊന്നും ഇല്ലാത്തൊരു സംഭവമായിരുന്നു. അവിടെ അവൻ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ അവിടെയും കൂടി അവൻ ഇപ്പോൾ പോകുന്ന സ്ഥലമാണ് കേട്ടോ അത്. അവിടെ കയറി. അപ്പോൾ അവൻ സേഫായിട്ട് പിടിച്ച് നിന്നു. അതിനുശേഷം പതുക്കെ പതുക്കെ ആട്ടാൻ നമ്മളോട് പറയൂ കേട്ടോ. കുറച്ച് സ്പീഡൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ ആൾ പറയും സ്പീഡ് കൂടുന്നുണ്ട്, പതുക്കെ പതുക്കെ ആട്ടിയാൽ മതി എന്നൊക്കെ നമ്മളോട് പറയും. അപ്പോൾ അങ്ങനെ അവിടെയും അവൻ ഒന്ന് റൗണ്ട് അടിച്ചു. അതിനുശേഷം ഭയങ്കര വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ 1-2 തവണ കറങ്ങി. പിന്നെ ഊഞ്ഞാലാണ് പിന്നെ 2-3 ഉണ്ടായിരുന്നത്. ഊഞ്ഞാലയിൽ പിന്നെ ആൾ കയറത്തില്ല. പിന്നെ അങ്ങനെയുള്ള കുറേ വേറെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും അവൻ കയറുന്നില്ല കേട്ടോ. അവന് 1-2 സംഭവം അവന് സേഫാണെന്ന് തോന്നുന്നത് മാത്രം. അവിടെയൊക്കെ ഒന്ന് കയറി കളിച്ചു. അതിനുശേഷം നമ്മൾ വീട്ടിലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ വലിയവർക്കും കയറാൻ പറ്റുന്ന ഫാമിലി ടൈപ്പുള്ള ഊഞ്ഞാല കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൂടുതലും അവനെ ഫോക്കസ് ചെയ്ത് വന്നതാണെങ്കിലും കൂടുതലും അതിൻ്റെ അകത്ത് ഊഞ്ഞാലൊക്കെ ആടിയത് ഞങ്ങൾ 2 പേരുമാണെന്ന് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഏട്ടനും കുറേ നേരം ഊഞ്ഞാലാടി, ഞാനും കയറി. നല്ല രസമുണ്ട്. അധികം ആളുകളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക്
അടിപൊളിയായിട്ട് കയറാൻ പറ്റുമായിരുന്നു. പിന്നെ ഇതും അവന് കംഫർട്ടായിട്ട് തോന്നിയും തോന്നണോട്ടോ, ഇതിലും കയറി രണ്ടു മൂന്ന് വട്ടമൊക്കെ, അത്രയേ ഉള്ളൂ. അപ്പം അതിനുശേഷം കുറേ നേരം ഇരുന്നു. കുറേ പേരൊക്കെ ഒരു 5:30 ആയപ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം ഈ പുഴയുടെ തീരത്തായത് കാരണം കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. പിന്നെ ലൈറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ അതൊരു 7 ആകാറൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് ഇടുന്നത്. അതിനു മുൻപ് തന്നെ നമ്മൾ പോകുന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി വ്ലോഗ് പോലെ എടുത്തതാണ് കേട്ടോ. ഇവനെയും കൊണ്ട് വന്നപ്പോൾ ചുമ്മാ ഒന്ന് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. കുറേ നാളായി വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ട്. അപ്പോൾ ഇത് പ്ലാൻഡ് ഒന്നുമല്ല, വെറുതെ വന്നപ്പം ചുമ്മാ ഷോർട്സ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് എടുത്തത്. അതെല്ലാം കൂടെ ചേർത്ത് ഞാനൊരു വ്ളോഗ് ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു കളിപ്പാട്ട് ഇത് എന്താണെന്ന് എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല കേട്ടോ. പിന്നെ വെറുതെ ഇങ്ങനെ എടുത്തു എന്ന് മാത്രം. അവനോട് ഇതിൽ കയറാൻ പറഞ്ഞിട്ട് അവനും മനസ്സിലായില്ല, എനിക്കും മനസ്സിലായില്ല ഇത് എന്താ സംഭവം എന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.